ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബർത്ത്ഡേ കേക്കിൻ്റെ ഡിസൈനും വീഡിയോ ആയിട്ടാണ്. ഈ കേക്ക് നമുക്ക് ഫസ്റ്റ് ബർത്ത്ഡേക്കും സെക്കൻഡ് ബർത്ത്ഡേക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ കേക്ക് ഗേൾസിൻ്റെ തീമിലാണ്, ഗേൾസിന് ചെയ്യാൻ പറ്റുന്ന ഒരു തീമിലാണ് ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് ബോയ്സിൻ്റെ തീമിൽ ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി ഒരു വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ നമുക്കിത് ബോയ്സിൻ്റെ തീമിലും ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ഒരു കേക്കിന് വെയ്റ്റ് വന്നിട്ടുള്ളത് 2.5 kg ആണ് ഇതിൻ്റെ വെയ്റ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു കേക്ക് എങ്ങനെ ചെയ്തെടുക്കണമെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം. ഈ കേക്കിൻ്റെ സ്പഞ്ച് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് 2.5 kg ബാറ്റർ ഒന്നിച്ചുണ്ടാക്കിയിട്ട് അതിൽ 9-inch പാനിലും പിന്നെ 6-inch രണ്ട് പാനിലും ആയിട്ടാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. മുകളിലുള്ള ലെയറ് ഹൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ 6-inch പാത്രത്തിൽ രണ്ട് കേക്കായിട്ട് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. 9-inch പാനിൽ ചെയ്തിട്ട് എടുത്തിട്ടുള്ള കേക്കാണിത്. ഇതിന് ഞാൻ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല സെറ്റ് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പിങ്ക് കളറിൽ ക്രീമിൽ പിങ്ക് കളർ ആഡ് ചെയ്തതാണ് കേട്ടത്. അപ്പോൾ ഇത് ചേർത്തിട്ട് നമുക്കൊന്ന് ഫൈനൽ കോട്ടിംഗ് ചെയ്തെടുക്കാം. ഇതിനെ നന്നായിട്ട് നമുക്ക് ഫിനിഷിങ് ആക്കിയെടുക്കണം. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നല്ലപോലെ ഫിനിഷിങ് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് ഒന്ന് സെറ്റാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. ഇനി ഇവിടെ 6-inch പാനിൽ ചെയ്തിട്ടുള്ള രണ്ട് കേക്കും കൂടി ഒന്നിച്ച് ലെയർ ചെയ്തതാണ്. അപ്പോൾ ഇത് 6 layer ഉണ്ട് കേട്ടോ ഈ ഒരു കേക്ക്. അപ്പോൾ ഇതിനെ ഞാൻ ക്രം കൂട്ടിംഗ് ഒക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് സാധാ ക്രീം വെച്ചിട്ട് തന്നെ കളറ് ചേർക്കാതെ വൈറ്റ് കളറിൽ തന്നെ നമുക്കൊന്ന് ഫൈനൽ കോട്ടിംഗ് ചെയ്തെടുക്കണം. ഇതിനെ നന്നായിട്ട് ഫിനിഷിങ് ചെയ്തെടുക്കണം കേട്ടോ. ഫിനിഷിങ് ചെയ്തതിൻ്റെ ശേഷം ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റി വെക്കണം. നമുക്ക് ഇത് മറ്റേ കേക്കിലേക്ക് നമ്മൾ എടുത്ത് വെക്കുന്ന ടൈമിൽ നല്ല സെറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഫ്രീസറിലേക്ക് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. ഇപ്പം നല്ലപോലെ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് അരമണിക്കൂർ ഫ്രീസറിലേക്ക് മാറ്റും. അരമണിക്കൂറിന് ശേഷം നമുക്ക് വലിയ കേക്ക് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ അതിൻ്റെ ഹൈറ്റ് മെഷർ ചെയ്തതിൻ്റെ ശേഷം വുഡിൻ്റെ സ്റ്റിക്ക് വെച്ചിട്ട് ഞാനൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 4 stick കേട്ടോ ഉള്ളിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കേക്ക് ഞാൻ ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോട്ടൽ ഹൈറ്റ് മെഷർ ചെയ്തതിൻ്റെ ശേഷം വുഡിൻ്റെ സ്റ്റിക്ക് നമുക്ക് സെൻട്രൽ കൂടെ ആയിട്ടൊന്ന് താഴ്ത്തി കൊടുക്കാം. ഇനി ഇതിൽ ഞാനൊരു ഗോൾഡൻ്റെ ലേസ് കൂടി വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പിങ്ക് കളറിൽ ഫോണ്ടൻറ്റിൽ കുറച്ച് ഫ്ലവേഴ്സ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ഈ വൈറ്റ് പോർഷനിൽ ഒന്ന് വെച്ചു കൊടുക്കാം. പിന്നെ നെയിം കൊടുക്കുന്ന ഭാഗമാണ് കേട്ടോ ഇത്. ഈ ഭാഗത്ത് നമുക്ക് ഫോണ്ടൻറ്റ് വെച്ചു കൊടുക്കണ്ട. ഇനി ഫോണ്ടൻറ്റ് വെച്ചിട്ട് ഞാനിവിടെ ഒരു ബോൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഈ അടിഭാഗത്തായിട്ട് വെച്ചു കൊടുക്കാം. ഇത് ബോണിൻ്റെ അടിയിലായി ഹാങ് ആയി കിടക്കുന്ന ഒരു പോർഷനാണ്. അതുകൂടി നമുക്ക് ഇതിൻ്റെ അടിഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡിലും ഞാനിപ്പോൾ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുക്കുക. ഗോൾഡൻ കളറിലുള്ള ഷുഗർ ബോൾസാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇവിടെ ഞാൻ രണ്ട് ഷൂ ചെയ്തെടുത്തിട്ടുണ്ട് ഫോണ്ടൻറ്റിൽ. ഇതുകൂടി നമുക്കിതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ കേക്കിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ടാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു സ്റ്റിക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയിമും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഡെക്കറേഷന് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെക്കറേഷനാണ്. ഇതിൻ്റെ കൂടെ കേക്ക് പോപ്സും കുറച്ച് കപ്പ് കേക്കും കൂടി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ള് ഞാൻ സെറ്റ് ചെയ്തതിൻ്റെ ശേഷമുള്ള ഫോട്ടോസും വീഡിയോസും ആണത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. താങ്ക് യു.